ഞാനായിട്ട് മെട്രോടെക് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നൊരു ഫയർ അലാമാണ്. അത് ഞാൻ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കണേന്ന് കാണാം. അതിന് മുമ്പായിട്ട് എന്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കും ഇനി എന്റെ വീഡിയോ കാണാൻ പോകുന്നവർക്കും ഞാൻ എന്റെ നന്ദി അറിയിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. പിന്നെ താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, താങ്ക് യു. നമുക്ക് നമ്മുടെ വീഡിയോ തുടങ്ങാം. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ തുടങ്ങാണ്. ഓക്കെ, നമ്മൾ ആദ്യമായി എടുത്തിരിക്കുന്നത് ഒരു മരക്കഷ്ണമാണ്. അത് ഞാൻ പെയിന്റ് അടിച്ചിരിക്കുകയാണ്. ഓക്കെ, പിന്നെ നമുക്കൊരു ട്യൂബ് ലൈറ്റിൻ്റെ സ്റ്റാർട്ടർ ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് ഒരു 9 വോൾട്ട് ബാറ്ററി ആവശ്യമുണ്ട്. പിന്നെ നമുക്കൊരു ബസർ ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് ബാറ്ററിയുടെ ഒരു അഡാപ്റ്റർ, പിന്നെ കുറച്ച് വയർ കഷ്ണങ്ങൾ. ആദ്യം നമ്മൾ ഈ സ്റ്റാർട്ടറാണ് നമുക്ക് ഈ ഫയർ അലാമിന് വേണ്ടിയുള്ള സെൻസറായിട്ട് ഉപയോഗിക്കുന്നത്. ഓക്കെ, നമ്മളിതെങ്ങനെ ഓപ്പൺ ചെയ്യുന്നത് കാണിച്ചു തരാം. ഓക്കെ, ഒന്ന് കുത്തിയാൽ തന്നെ അത് പുറത്തോട്ട് വരും. ഓക്കെ, നമ്മൾ സെൻസറായിട്ട് ഉപയോഗിക്കുന്ന ഇതാണ്. നമുക്ക് ഈ വയർ കട്ട് ചെയ്ത് കളയാം. ഇത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. നമ്മൾ കട്ടർ എടുത്തിട്ട് കട്ട് ചെയ്ത് കളയാൻ പോവാണ്. നമുക്ക് ഈ സെൻസർ മാത്രമേ ആവശ്യമുള്ളൂ. ഫ്രണ്ട്സ്, ഇനി നമുക്ക് അഡാപ്റ്ററിന്റെ വേറെ ഒന്ന് സോൾഡർ ചെയ്യാനുണ്ട്. ബാറ്ററിയുടെ ഞാനൊന്ന് അയച്ചെടുക്കുകയാണ്. ഇത് നമ്മൾ ബസറിന്റെ പോസിറ്റീവിലോട്ടാണ് സോൾഡർ ചെയ്യാൻ പോകുന്നത്. ഇതാണ് ബസറിന്റെ പോസിറ്റീവ്. ഓക്കെ, നോക്കുന്നുണ്ട്. ഞാൻ ബസറിന്റെ പോസിറ്റീവിലോട്ട് സോൾഡർ ചെയ്യുവാണ്. ഓക്കെ, ഞാനിത് സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു ബ്ലാക്ക് വയർ എടുത്തിട്ടുണ്ട്. ഇത് ബസറിലോട്ട് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാനുള്ളതാണ്. ഈ എൻഡ് നമ്മുടെ സ്റ്റാർട്ടറിലോട്ടും ഫിറ്റ് ചെയ്യാനുള്ളതാണ്. ഓക്കെ, ഞാൻ സോൾഡർ എടുത്തു. ഫ്രണ്ട്സ്, ഇനി നമുക്ക് നമ്മുടെ സെൻസർ ഒന്ന് നേരെ വയ്ക്കാനുണ്ട്. ഓക്കെ, നമ്മളിതൊന്ന് നേരെയാക്കി നമ്മുടെ ഈ എൻഡ് നമ്മുടെ ഏതെങ്കിലും സെൻസറിൻ്റെ ഒരു ഭാഗത്ത് നമ്മൾ സോൾഡർ ചെയ്യാൻ പോവാണ്. നമ്മുടെ ബാറ്ററി അഡാപ്റ്ററിൻ്റെ അടുത്ത എൻഡ് നമ്മൾ സെൻസറിലോട്ട് സോൾഡർ ചെയ്യാൻ പോവാണ്. ഞാനിപ്പോൾ അടുത്ത എൻഡ് സോൾഡർ ചെയ്യാൻ പോവാണ്. നമുക്കിനി ബാറ്ററിയിലോട്ട് കണക്ട് ചെയ്യാം. ഫ്രണ്ട്സ്, ഇനി നമുക്കിതൊന്ന് ഫിറ്റ് ചെയ്ത് വെക്കാനുണ്ട് ഇവിടെ. അതിന് നമ്മൾ ഡബിൾ സൈഡ് ടേപ്പ് എടുക്കണം. ഓക്കെ, നമ്മൾ സിസേഴ്സ് എടുത്തിട്ട് ഫിറ്റ് ചെയ്യണം. നമ്മൾ ഈ എൻഡിലായിട്ടാണ് സെൻസർ വയ്ക്കാൻ പോകുന്നത്. നമ്മൾ ഓക്കെ ഫ്രണ്ട്സ്, നമ്മളിനി ഇവിടെ സ്റ്റിക്കർ ഫിക്സ് ചെയ്യാൻ പോവാണ്. ഓക്കെ, നമ്മൾ നമ്മുടെ ഫയർ അലാമുള്ള ബസർ ഫിറ്റ് ചെയ്യാൻ പോവാണ്. ഫിറ്റ് ചെയ്തു. നമുക്കിനി ഒന്ന് ടേപ്പ് ചെയ്യേണ്ട കാര്യമുണ്ട്.
അതായത് നമ്മളൊരു ബ്ലാക്ക് ടേപ്പ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ വയറൊക്കെ ഒതുക്കി വെക്കാൻ വേണ്ടിയാണ് ടേപ്പ് എടുത്തത്. നമ്മളൊന്നുകൂടി ഫിക്സ് ചെയ്ത് വെക്കാൻ പോകണം. ഓക്കെ, നമുക്കൊരു ലൈറ്റർ ആവശ്യമുണ്ട്, ഇത് ലൈറ്റ് ചെയ്യാൻ വേണ്ടി. ഓക്കെ, നമുക്ക് നോക്കാം എല്ലാം എങ്ങനെയാണ് വെക്കാവുന്നത്. ഓക്കെ, നമ്മളത് ലൈറ്റ് ചെയ്യാൻ പോകണം. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ ഫയറെല്ലാം വെക്കാവുന്നത്. നമുക്ക് ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ കഴിഞ്ഞു. ഇനി അടുത്ത നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരുമെന്ന് പറഞ്ഞ് നിർത്തുന്നു. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും താഴെ കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, ബൈ.